Hi everyone, welcome back to Learnino. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിലെ PYQ സെക്കൻഡ് സെറ്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. So let us start. First question, the sum of the first 10 terms common to the series 17, 21, 25 etc. and 16, 21, 26 etc. is. ഇപ്പോൾ ഇവിടെ രണ്ട് സീരീസ് തന്നിട്ടുണ്ട് അല്ലേ. 17 ആണ് ഫസ്റ്റ് സീരീസിലെ ഫസ്റ്റ് ടേം, 21, 25 etc. സെക്കൻഡ് സീരീസിലെ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് സെക്കൻഡ് സീക്വൻസിലെ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് 16 ആണ്. അപ്പോൾ 16, 21, 26 etc. സോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള എന്താ, സം ഓഫ് ദ ഫസ്റ്റ് 10 ടേംസ് കോമൺ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം, കോമൺ ടേംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഈ രണ്ട് സീരീസിലെയും ഫസ്റ്റ് 10 ടേംസ് ആയിരിക്കണം, അത് മാത്രമല്ല രണ്ടിലുമുള്ള കോമൺ ടേംസ് ആയിരിക്കണം. അതിന്റെ സം ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. എ 1100, 1100, B 1010, C 1110 and D 1200. Correct answer option C ആണ്. ഓക്കെ, 1110. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സീക്വൻസ് നമുക്ക് അറിയാം. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാം കോമൺ ഡിഫറൻസ് എന്താണെന്നുള്ളത്. 17, 21, 25. അപ്പോൾ ഡിഫറൻസ് എന്താ, 21 മൈനസ് 17 അല്ലെങ്കിൽ 25 മൈനസ് 21 എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് 4 ആണ് അല്ലേ. കാരണം നമുക്ക് ഓരോ ടേംസ് പ്ലസ് 4, ഇപ്പോൾ 17 പ്ലസ് 4 ചെയ്താൽ 21 കിട്ടും, 21 പ്ലസ് 4 ചെയ്താൽ 25 കിട്ടും, അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് കേസിൽ കോമൺ ഡിഫറൻസ് നമുക്ക് 4 കിട്ടി. ഇനി സെക്കൻഡ് സീരീസിൽ 16, 21, 26 എക്സെട്ര. അപ്പോൾ ഈ രണ്ട് ടേംസിന്റെ ഡിഫറൻസ് നോക്കാം. 21 മൈനസ് 16 എന്ന് പറയുന്നത് 5, 26 മൈനസ് 21 5. സോ സെക്കൻഡ് സീരീസിന്റെ കോമൺ ഡിഫറൻസ് എന്താ കിട്ടിയത്, 5 ആണ്. ക്ലിയർ ആയല്ലോ. അപ്പോൾ രണ്ടും അരിത്മെറ്റിക് പ്രോഗ്രഷൻ ആണ്. സോ നമുക്ക് ഈ സീരീസിൽ രണ്ടും തമ്മിലുള്ള കോമൺ ഡിഫറൻസ് നമുക്ക് മനസ്സിലായി അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് കോമൺ ടേംസ് ആണ് വേണ്ടത്, ശരിയാണല്ലോ. സോ ഫസ്റ്റ് കേസിൽ ജസ്റ്റ് നമുക്ക് കുറച്ച് ടേംസ് എഴുതി നോക്കാം. അപ്പോൾ ഫസ്റ്റ് സീരീസിൽ 17, 21, 25, നെക്സ്റ്റ് വൺ എക്സെട്ര. കുറച്ച് ടേംസ് നമുക്ക് ജസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം. 41 എക്സെട്ര. നമുക്ക് പ്ലസ് 4 ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടേംസ് കിട്ടും. 57, 61. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് സീരീസ് വരിക. ഇനി സെക്കൻഡ് സീരീസ് എന്ന് പറയുമ്പോൾ 16, 21, then 21 plus 5, 26, etc. Then 31, 36, 41, etc. 61, etc. അല്ലേ. അപ്പം ഇങ്ങനെ സീരീസ് കണ്ടിന്യൂ ചെയ്യും. നമുക്ക് ആവശ്യമുള്ളത് ഫസ്റ്റ് ആൻഡ് കോമൺ ടേംസ് ആണ്. അപ്പോൾ ഇതിൽ കോമൺ ടേംസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. 21 അല്ലേ. നെക്സ്റ്റ് കേസ് ഇവിടെ 21 ആണ്. ഇത് നെക്സ്റ്റ് കേസ് 41 വരുന്നുണ്ട്. തേർഡ് വൺ 61 വരുന്നുണ്ട്. സോ ഇറ്റ് ഗോസ് ഓൺ. അപ്പോൾ നമുക്ക് കിട്ടിയ കോമൺ ടേംസ് ഏതൊക്കെയാണ്, 21, 41, 61 എക്സെട്ര. അപ്പോൾ നെക്സ്റ്റ് എന്തായിരിക്കും, അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കൂ. ദാറ്റ് ഈസ് 21 ഉം 41 തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 20 ആണ്. അഗെയിൻ 41 and 16 തമ്മിലുള്ള ഡിഫറൻസ് 20 ആണ്. സോ നമുക്ക് ഇപ്പോൾ കിട്ടിയ സീരീസ് എന്ന് പറയുന്നത് എന്താ, കോമൺ ടേംസിന്റെ 20 ഡിഫറൻസ് ഉള്ള ടേംസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ കിട്ടിയ സീരീസിന്റെ കോമൺ ടേംസിന്റെ സീരീസിൽ കോമൺ ഡിഫറൻസ് എന്താ കിട്ടിയത്, 20 ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് എത്ര ടേംസിന്റെ ചോദിച്ചിരിക്കുന്നത്, 10 ടേംസിന്റെ. സോ n എന്താണ്, 10 ആണ്. ഇനി നമുക്കറിയാം സം അപ് ടു n ടേംസ് എന്ന് പറയുന്നത് Sn എന്താ, n/2. ഒരു എപിയുടെ കേസിൽ n/2 ഇൻറ്റു 2a പ്ലസ് n മൈനസ് 1 ഇൻറ്റു d ആണ്, ശരിയാണല്ലോ. ഇവിടുത്തെ വാല്യൂസ് നമുക്ക് എന്താ ഓൾറെഡി അറിയാം. n 10 ആണ്. a എന്ന് പറയുന്നത് ഇപ്പോൾ കിട്ടിയ സീരീസിലെ ഫസ്റ്റ് ടേം 21 ആണ്. ദെൻ n എന്ന് പറയുന്നത് 10 ആണ്. ആൻഡ് ഡിയുടെ വാല്യൂ എന്താ, 20 ആണ്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ്, 1110. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദ മാക്സിമം വാല്യൂ ഓഫ് xy പ്ലസ് 5 സബ്ജക്ട് ടു 2x പ്ലസ് y ഇസ് ഈക്വൽ ടു 4s. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ അല്ലെ, അതിന്റെ മാക്സിമം വാല്യൂ, ഇതൊരു ഫംഗ്ഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ f ഓഫ് x എന്ന് പറയുന്നത് നമുക്ക് കൺസിഡർ ചെയ്യാം xy പ്ലസ് 5. ഇനി സബ്ജക്ട് ടു 2x പ്ലസ് y ഇസ് ഈക്വൽ ടു 4. അപ്പോൾ എക്സും വൈയും തമ്മിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ് തന്നിരിക്കുന്നത്. നമുക്ക് ഈ ഫംഗ്ഷൻ f ഓഫ് എക്സിന്റെ മാക്സിമം വാല്യൂ കണ്ടുപിടിക്കണം. ക്ലിയർ ആണല്ലോ. സോ എന്താ ചെയ്യേണ്ടത്, ആക്ച്വലി ആദ്യം ഫസ്റ്റ് ഡെറിവേറ്റീവ് കാണുക, എന്നിട്ട് സെക്കൻഡ് ഡെറിവേറ്റീവ് കാണുക. അതിന്റെ വാല്യൂ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മാക്സിമം പറയുക. ഇനി ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A 4, B 3, C 8 ആൻഡ് D 7. ഇതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ D 7 ആണ്. എങ്ങനെയാണ് വരുന്നത് നോക്കാം. നമുക്കിപ്പോൾ f ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താ തന്നിരിക്കുന്നത്, xy പ്ലസ് 7.
സോ ഇവിടെ ഇനി നമുക്ക് തന്നിരിക്കുന്ന നെക്സ്റ്റ് ഇക്വേഷൻ എന്താ 2x plus y is equal to 4. ആ ഇക്വേഷനിൽ നിന്ന് y മാത്രം LHS എഴുതാം, ബാക്കി 2x RHS കൊണ്ട്. സോ 4 minus 2x. ക്ലിയർ ആയല്ലോ. ഇനി ഇതിൽ നമുക്ക് y എന്ന് പറയുന്നത് 4 minus 2x എന്ന് കിട്ടി. അത് പ്രീവിയസ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം എഫ് ഓഫ് എക്സിൽ. അപ്പോൾ എഫ് ഓഫ് എക്സ് എന്താവും, എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നത് 4 minus 2x ആണ് പ്ലസ് 7. ഇനി ഇതിൽ നിന്ന് ജസ്റ്റ് നമ്മൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ 4x മൈനസ് 2x സ്ക്വയർ അല്ലേ. ഇനി പ്ലസ് ഇതിൽ നിന്ന് 4x മൈനസ് 2x സ്ക്വയർ കിട്ടും പ്ലസ് 7 എന്നുള്ള ടേം കിട്ടും. ഓക്കെ, ഇവിടെ സോറി, അതായത് ഇവിടെ 5 ആണ് തന്നിരിക്കുന്നത് അല്ലേ, 7 അല്ല, xy പ്ലസ് 5 ആണ് തന്നിരിക്കുന്നത്. സോ xy പ്ലസ് 5. അപ്പോൾ ഇവിടെ 5 ആണ്, 7 അല്ല വരിക. അപ്പോൾ 4x മൈനസ് 2x സ്ക്വയർ പ്ലസ് 5 ആണ് നമുക്ക് ഇക്വേഷൻ കിട്ടുക. ഇനി നമ്മൾ ജസ്റ്റ് ഡെറിവേറ്റീവ് ആണ്, ഫസ്റ്റ് ഡെറിവേറ്റീവ്. അപ്പോൾ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താ, 4xന്റെ ഡെറിവേറ്റീവ് എന്താ 4 വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് പറയുന്നത്. മൈനസ് 2 ഇൻറ്റു എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താ 2x. 5 കോൺസ്റ്റന്റ് ആയതുകൊണ്ട് അതിന്റെ ഡെറിവേറ്റീവ് 0 ആയി. സോ 4 മൈനസ് 4x ആണ് ഇവിടെ കിട്ടുക അല്ലേ. ഇനി എഫ് ഡാഷ് ഓഫ് എക്സിന് നമ്മൾ 0 കൊടുക്കുക, എങ്കിലാണ് എക്സിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. ആ എക്സിന്റെ വാല്യൂലാണ് നമുക്ക് മാക്സിമം കിട്ടുക ഫംഗ്ഷൻ. സോ എഫ് ഡാഷ് ഓഫ് എക്സ് 0 കൊടുത്തു കഴിഞ്ഞാൽ 4 മൈനസ് 4x ഈക്വൽ ടു 0 അല്ലേ വരാം. അതിൽ 4 ഇസ് ഈക്വൽ ടു 4x അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എക്സിന്റെ വാല്യൂ എന്താ, 4ഉം 4ഉം ക്യാൻസൽ ആയി എക്സിന്റെ വാല്യൂ 1 കിട്ടും. ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ എഫ് ഡബിൾ ഡാഷ് കണ്ടുപിടിക്കണം. ഓക്കെ, ഇപ്പൊ എഫ് ഡാഷ് ഓഫ് എക്സ് കിട്ടിയല്ലോ. അപ്പോൾ അതിൽ നിന്ന് എഫ് ഡബിൾ ഡാഷ് പറഞ്ഞാൽ എഫ് ഡാഷിന്റെ ഒരു പ്രാവശ്യം കൂടി ഡെറിവേറ്റീവ് കാണാം. ദാറ്റ് ഇസ് 4 മൈനസ് 4xന്റെ ഒരു പ്രാവശ്യം കൂടി ഡെറിവേറ്റീവ് കണ്ടാൽ 4ന്റെ ഡെറിവേറ്റീവ് 0 ആവും. മൈനസ് 4xന്റെ ഡെറിവേറ്റീവ് എന്താ വരിക, മൈനസ് 4. അപ്പോൾ നമുക്ക് കിട്ടി എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്, മൈനസ് 4. ഈ മൈനസ് 4 നിന്ന് നെഗറ്റീവ് അല്ല, ദാറ്റ് ഇസ് ലെസ് ദാൻ 0. അപ്പോൾ സെക്കൻഡ് ഡെറിവേറ്റീവ് ലെസ് ദാൻ 0 കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എഫ് ഓഫ് എക്സിന് മാക്സിമം, അതായത് മാക്സിമം വാല്യൂ ആണ് ഉള്ളത്. ഓക്കെ, കറസ്പോണ്ടിങ് ടു ദാറ്റ് പർട്ടിക്കുലർ എക്സ്. അപ്പോൾ നമുക്ക് ഓൾറെഡി എക്സ് ഈക്വൽ ടു 1 കിട്ടിയല്ലോ നേരത്തെ. ഇനി നമുക്ക് ആ എക്സ് ഈക്വൽ ടു 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാം. അപ്പോൾ വൈയുടെ ഇക്വേഷൻ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, y is equal to 4 മൈനസ് 2x ആണ്. അപ്പോൾ എക്സിന് 1 കൊടുക്കുക, ദാറ്റ് ഇസ് 4 മൈനസ് 2 ഈക്വൽ ടു 2. സോ നമുക്ക് എക്സിന്റെ വാല്യൂ 1 കിട്ടി, വൈയുടെ വാല്യൂ 2 കിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്, അപ്പോൾ എക്സ് ഈക്വൽ ടു 1 y ഈക്വൽ ടു 2 ആകുമ്പോഴാണ് ഫംഗ്ഷന് മാക്സിമം വാല്യൂ ഉള്ളതും കിട്ടി. ഇനി നമ്മുടെ ഫംഗ്ഷൻ എന്താ, xy പ്ലസ് 5. അതിൽ ഈ ഇപ്പോൾ കിട്ടിയ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ എക്സിന് 1 കൊടുത്തു, വൈക്ക് 2 കൊടുത്തു, പ്ലസ് 5, ദാറ്റ് ഇസ് 2 പ്ലസ് 5 എന്താ 7. ഇതാണ് കറക്റ്റ് ആൻസർ. Third question, if 3 distinct numbers are chosen randomly from the first 100 natural numbers, then the probability that all 3 of them are divisible by both 2 and 3 is. Options നോക്കാം. A 4 divided by 1155, B 4 divided by 1255, C 3 divided by 1155 and D 3 divided by 1255. ഓക്കെ, അപ്പോൾ ഡിവിസിബിൾ ബൈ 2 and 3 എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ, ഡിവിസിബിൾ ബൈ 6 ആയിരിക്കും. ക്ലിയർ ആയല്ലോ. ഇനി ഇതിൽ നമുക്ക് പ്രോബബിലിറ്റി ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. പ്രോബബിലിറ്റി നമുക്കറിയാം, നമ്പർ ഓഫ് ഫേവറബിൾ ഔട്ട്കംസ്. അപ്പോൾ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഔട്ട്കംസ് നമ്മുടെ ആവശ്യം എന്താണോ ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് ഔട്ട്കംസ് ആണ്. ഓക്കെ, ടോട്ടൽ ഔട്ട്കംസ്. സോ നമുക്ക് ആദ്യം ഇത് രണ്ടും സെപ്പറേറ്റ് ആയി കാണണം അല്ലേ. അപ്പോൾ നമ്പർ ഓഫ് ഫേവറബിൾ ഔട്ട്കംസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്, 3 distinct numbers are chosen randomly from the first 100 natural numbers എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഡിവിസിബിലിറ്റി ബൈ 6 നോക്കാം. അതായത് ടോട്ടൽ എത്രയുള്ളത് 100 അല്ലേ, 1 to 100 100 നമ്പേഴ്സ്. അപ്പോൾ 100 ബൈ 6 നോക്കാം, എത്ര കിട്ടുക നമുക്ക് 16 ആണ് കിട്ടുക അല്ലേ. അപ്പോൾ ഈ പറയുന്ന പോലെ 16 നമ്പേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഡിവിസിബിലിറ്റി ബൈ 6 ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയത്. ക്ലിയർ ആയല്ലോ. അപ്പോൾ നമുക്ക് ഫേവറബിൾ ഔട്ട്കംസ് എന്താ വരിക, 6C3. കാരണം 16C3, അതായത് 16 ആണ് ഇപ്പോൾ നമുക്ക് ഡിവിസിബിൾ ബൈ 6 എന്ന് കിട്ടിയത് നമ്പേഴ്സ് അല്ലേ. 16 നമ്പേഴ്സ് ആണ് ഡിവിസിബിൾ ബൈ 6, 1 to 100 വരെ. അപ്പോൾ ഈ 16 നമ്പേഴ്സിന് നമുക്ക് റാൻഡം ആയിട്ട് എത്ര ചൂസ് ചെയ്യണം, 3 ചൂസ് ചെയ്യണം. അപ്പോൾ 16C3 ആണ് നമ്മുടെ ഫേവറബിൾ ഔട്ട്കം ന്യൂമറേറ്റർ ആയിട്ട് വരാം. ഇനി ടോട്ടൽ ഔട്ട്കംസ് എന്താ വരിക, ടോട്ടൽ എത്രയുണ്ട് 100 ആണല്ലോ. അതിൽ നിന്ന് 3 റാൻഡമായി ചൂസ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ ഔട്ട്കംസ് എന്താ 100C3. അപ്പോൾ നമുക്ക് കിട്ടി 16C3 ഡിവൈഡഡ് ബൈ 100C3. ക്ലിയർ ആയല്ലോ. അപ്പോൾ നമുക്ക് NCR എന്ന് പറയുന്നത് എന്താ, n ഫാക്ടോറിയൽ ബൈ r ഫാക്ടോറിയൽ ഇൻറ്റു n മൈനസ് r ഫാക്ടോറിയൽ ആണ്. സോ 16C3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വരിക,
So 16C3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 factorial divided by 3 factorial into 60 minus 3 എത്രയാ 13 factorial. ഇതാണ് ന്യൂമറേറ്റർ. ഇനി ഡിനോമിനേറ്റർ എന്താ വരിക 100 factorial divided by 3 factorial into 97 factorial ആണ് വരിക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യുക? നമുക്കറിയാം 13 factorial ഇപ്പോൾ ഓൾറെഡി ന്യൂമറേറ്ററിൻ്റെ ഡിനോമിനേറ്ററിലുണ്ട് ആൻഡ് ന്യൂമറേറ്റർ 16 ഫാക്ടോറിയൽ ആണ്. അപ്പോൾ 16 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 ഇൻറ്റു 15 ഇൻറ്റു 14 ഇൻറ്റു 13 ഫാക്ടോറിയൽ ആണ്. സോ ഈ 13 ഫാക്ടോറിയലും 13 ഫാക്ടോറിയലും നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്കുള്ളത് അപ്പോൾ 16 ഇൻറ്റു 15 ഇൻറ്റു 14 ഡിവൈഡഡ് ബൈ ഇവിടെ ഒരു 3 ഫാക്ടോറിയൽ ഉണ്ട്. ആ 3 ഫാക്ടോറിയലും താഴെ ഒരു 3 ഫാക്ടോറിയൽ ഇല്ലേ, അത് രണ്ടും ഓൾറെഡി ക്യാൻസലായി. ഇനി അഗെയിൻ ഞാനിപ്പോൾ ഈ 16 ഫാക്ടോറിയലിൻ്റെ കേസ് പറഞ്ഞ പോലെ 100 ഫാക്ടോറിയലിനെ 97 ഫാക്ടോറിയൽ വരെ എക്സ്പാൻഡ് ചെയ്യാം. സോ 100 ഇൻറ്റു 99 ഇൻറ്റു 98 ഇൻറ്റു 97 ഫാക്ടോറിയൽ. അപ്പോൾ നമുക്ക് ഈ 97 ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്യാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ ടേംസ് എന്ന് പറയുന്നത് ന്യൂമറേറ്ററിൽ 16 ഇൻറ്റു 15 ഇൻറ്റു 14 ആൻഡ് ഡിനോമിനേറ്ററിൽ 100 ഇൻറ്റു 99 ഇൻറ്റു 98. ഓക്കെ, അപ്പോൾ ഇതുപോലെ കോമൺ ഫാക്ടേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് ഏറ്റവും ഫൈനലി നമുക്ക് കിട്ടുന്ന ആൻസർ എന്താ 4 divided by 1155. Fourth question, the number of triangles which can be formed by using the vertices of a regular polygon of n plus 3 sides is 220. Then the value of n is option A 10, B 8, C 11, D 9. Correct answer option D ആണ് 9. നമുക്ക് എക്സ്പ്ലനേഷൻ നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഇൻഫോർമേഷൻ എന്താ? നമ്പർ ഓഫ് ട്രയാങ്കിൾസ് തന്നിരിക്കുന്നത് 220 ആണ്. സോ നമ്പർ ഓഫ് ട്രയാങ്കിൾസ് ഫോംഡ് ബൈ n plus 3 സൈഡ്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ. സോ n plus 3 സൈഡ്സ് വെച്ചിട്ട് നമുക്ക് എത്ര ട്രയാങ്കിൾസ് നമുക്ക് പോസിബിൾ ആണ്? n plus 3 c 3 ശരിയല്ലേ? സോ n plus 3 c 3 എന്ന് പറയുന്നത് എന്താ? n plus 3 സൈഡ്സ് ആണ്. ഒരു ട്രയാങ്കിളിന് 3 സൈഡ്സ് ആണുള്ളത്. സോ n plus 3 സൈഡ്സ് എന്ന് 3 ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ n plus 3 c 3 വേസ് ആർ ദർ. ഇനി ഇത്രയും വേസ് എന്ന് പറയുന്നത് 220, അതായത് നമ്പർ ഓഫ് ട്രയാങ്കിൾസ് തന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് n കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ n plus 3 c 3 പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ NCR പറഞ്ഞാൽ എന്താ? n ഫാക്ടോറിയൽ ബൈ r ഫാക്ടോറിയൽ ഇൻറ്റു n മൈനസ് ആർ ഫാക്ടോറിയൽ. ഇവിടെ n plus 3 ആണ്, r എന്ന് പറയുന്നത് 3 ആണ്. സോ n plus 3 minus 3 എന്താ? n. സോ n ഫാക്ടോറിയൽ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ n plus 3 ഫാക്ടോറിയലിനെ n വരെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ n plus 3 ഇൻറ്റു n plus 2 ഇൻറ്റു 1 റെഡ്യൂസ് ചെയ്ത് കൊണ്ടുപോകാം. n plus 1 ഇൻറ്റു n ഫാക്ടോറിയൽ വരും. ഓക്കെ, ഇനി ഡിവൈഡഡ് ബൈ 3 ഫാക്ടോറിയൽ ഇൻറ്റു n ഫാക്ടോറിയൽ. ഈ n ഫാക്ടോറിയൽ ക്യാൻസലായി. അപ്പോൾ ബാക്കി ടേംസ് എന്താ? താഴെ 3 ഫാക്ടോറിയൽ ആണ്, അതായത് 3 ഇൻറ്റു 2 6 ആണ്. സോ n plus 3 ഇൻറ്റു n plus 2 ഇൻറ്റു n plus 1 divided by 3 into 2, that is 6. This is equal to 220 എന്ന് തന്നിട്ടുണ്ട്. സോ 220 into 6 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 1320. 1320. അപ്പോൾ this is equal to n plus 3 into n plus 2 into n plus 1. ഓക്കെ, ഈ ന്യൂമറേറ്റർ ടേം. സോ അതിൽ നമ്മൾ ജസ്റ്റ് n-ന് 9 എന്ന് പറയുന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു നോക്കാം. സോ 9 ഇവിടെ കൊടുത്താൽ 9 plus 3 എന്താ? 12. then 9 plus 2 എന്താ? 11 and 9 plus 1 എന്താ? 10. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയാൽ അറിയാം 12 into 11 into 10 എന്ന് പറയുന്നത് 1320 ആണ്. സോ ദിസ് ഇക്വേഷൻ is satisfied. അപ്പോൾ n-ന്റെ വാല്യൂ 9 കറക്റ്റ് ആണ്. Fifth question, the distance between the parallel planes 3x plus y plus 3z is equal to 8 and 9x plus 3y plus 9z is equal to 15s. അപ്പോൾ നമ്മൾ രണ്ട് ലൈൻസ് തന്നിട്ടുണ്ട്, രണ്ട് പാരലൽ ലൈൻസ് ആണ് തന്നിരിക്കുന്നത്. അതിന് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A 5/√19, B 7/√19, C 3/√19 and D 9/√19. കറക്റ്റ് ആൻസർ ഓപ്ഷൻ C 3/√19 ആണ്. അതെങ്ങനെ വരണേ നോക്കാം. അപ്പോൾ ബേസിക്കലി രണ്ട് പാരലൽ ലൈൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസിന്റെ ഫോർമുല എന്ന് പറയുന്നത് മോഡുലസ് ഓഫ് D1 മൈനസ് D2 ഡിവൈഡഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് A സ്ക്വയർ പ്ലസ് B സ്ക്വയർ പ്ലസ് C സ്ക്വയർ. ഓക്കെ, ഇപ്പോൾ തന്നിരിക്കുന്ന ഇക്വേഷന്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് AX പ്ലസ് BY പ്ലസ് CZ plus D1 is equal to 0. Similarly, second equation എന്ന് പറയുന്നത്
ax plus by plus cz plus d2 is equal to 0. Okay. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പാരലൽ ലൈൻസ് ആണല്ലോ. അപ്പോൾ അതിന്റെ ഈ x y z കോഎഫിഷ്യൻസ് എല്ലാത്തിലും a b c രണ്ടിലും സെയിം ആണ്. d1 d2 ആണ് ഇവിടെ ഡിഫറൻസ് ഉണ്ടാവുക. സോ നമ്മുടെ ഇത് ഇപ്പോൾ ഈ ഒരു വാല്യൂ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ രണ്ടും കമ്പയർ ചെയ്യാം, രണ്ട് ലൈൻസ് കമ്പയർ ചെയ്യാം. ഫസ്റ്റ് ഇക്വേഷനിൽ 3x plus y plus 3z equal to 8 ആണ്. പക്ഷേ സെക്കൻഡ് ഇക്വേഷനിലോ നമുക്ക് എ ബി സി ഡിഫറെൻ്റ് ആണ്. സോ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ 3 എന്ന് പറയുന്നത് കോമൺ ഫാക്ടർ ആണ് എല്ലാത്തിനും അല്ലെ, അവിടെ കോഎഫിഷ്യൻസിൽ. സോ ത്രൂ ഔട്ട് 3 കൊണ്ട് ഓരോ ടേമിനും ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കോമൺ ഫാക്ടർ എലിമിനേറ്റ് ചെയ്യില്ല അതുപോലെ. സോ നമ്മുടെ ഈ സെക്കൻഡ് ഇക്വേഷൻ എന്താവും? 3x plus y plus 3z is equal to 5. ഇനിയിപ്പോൾ ഇത് കമ്പയർ ചെയ്താൽ ഓക്കെ അല്ലേ? അതായത് 3x plus y plus 3z രണ്ടിൻ്റെയും LHS സെയിം. ഇനി d1 d2 നമുക്ക് 8 and 5 വാല്യൂസ് ആണ് കിട്ടുന്നത്. സോ നമുക്ക് ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Modulus of d1 minus d2, that is 8 minus 5 divided by square root of a square plus b square plus c square. A എന്ന് പറയുന്നത് x ന്റെ കോഎഫിഷ്യന്റ് 3 square, b എന്ന് പറയുന്നത് y യുടെ കോഎഫിഷ്യന്റ് that is 1 square, and c എന്ന് പറയുന്നത് z ന്റെ കോഎഫിഷ്യന്റ് 3. അപ്പോൾ 3 square ഇതിന്റെ മോഡുലസ് വാല്യൂ ആണ്. സോ 3 by root 19 ആണ് നമുക്ക് ആൻസർ കിട്ടുക. Sixth question, mean deviation of the data 3, 10, 10, 4, 7, 10, 5, 7 from mean is, options are A 2, B 2.25, C 3 and D 3.25. Correct answer option B ആണ് 2.25. ഇത് എങ്ങനെയാ വരുന്നത് നോക്കാം. നമുക്ക് മീനിന്റെ ഫോർമുല എന്താണ്? മീൻ is equal to sum divided by total number of observations അല്ലെ, total number of observations. So ഇവിടെ നമുക്ക് സം എന്ന് പറയുന്നത് എന്താ? ഈ ഓരോ വാല്യൂസിലും ഇപ്പോൾ ടോട്ടൽ എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് എത്രയാണ്? ടോട്ടൽ 8 ആണുള്ളത്. 1 2 3 4 5 6 7 8. അപ്പോൾ ടോട്ടൽ 8 നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ആണ്. സോ ഡിനോമിനേറ്റർ 8 ആണ്. സം ഈ ഓരോ ഒബ്സർവേഷന്റെ സം എന്താ വരുന്നത്? 56 ആണ്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 56 കിട്ടും. സോ 56 by 8 7 ആണ്. ഇനി സം ഓഫ് ഡീവിയേഷൻസ് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ സം ഓഫ് ഡീവിയേഷൻസ് കണ്ടിട്ട് വേണം മീൻ ഡീവിയേഷൻ കാണാൻ. അപ്പോൾ നമ്മൾ സം ഓഫ് ഡീവിയേഷൻസ് കാണാൻ സം ഓഫ് ഡീവിയേഷൻസ് ചെയ്ത് നോക്കുക. ദാറ്റ് ഈസ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കറക്റ്റ് ആയിട്ട് ഓരോന്നും വാല്യൂ, ദാറ്റ് ഈസ് ഫസ്റ്റ് ഒബ്സർവേഷൻ 3 അല്ലേ. സോ 3 minus 7, അപ്പോൾ മാഗ്നിറ്റ്യൂഡ് ഓഫ് 3 minus 7 പ്ലസ് നെക്സ്റ്റ് വൺ 10 minus 7 പ്ലസ് എക്സെട്ര. ലാസ്റ്റ് വൺ എന്താ? 7 minus 7. ഇതെല്ലാം ചെയ്ത് നോക്കണം. അപ്പോൾ കറക്റ്റ് ആയിട്ട് ഇപ്പോൾ 3 minus 7, അപ്പോൾ നമുക്ക് ഓരോ വാല്യൂസ് കിട്ടില്ല, അതിന്റെ മോഡുലസ് വാല്യൂസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്താണ്? 18 ആണ് വരിക. ഇനി നമുക്ക് മീൻ ഡീവിയേഷൻ കാണണം അല്ലേ. മീൻ ഡീവിയേഷൻ എന്ന് പറയുന്നത് മീൻ ആവറേജ് ആണ് നമുക്കറിയാലോ. സോ മീൻ ഡീവിയേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ കിട്ടിയ മീൻ വാല്യൂ ഡിവൈഡഡ് ബൈ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ എത്രയാണ്? 8 ആണ്. സോ 18 by 8 ദാറ്റ് ഈസ് 2.25 ആണ് നമുക്ക് ആൻസർ കിട്ടും. Seventh question, the area bounded by the curve y is equal to mod x minus 1 and y is equal to minus mod x plus 1 plus. അപ്പോൾ നമുക്ക് രണ്ട് തന്നിട്ടുണ്ട്, അതായത് y is equal to mod x minus 1, y is equal to minus mod x plus 1. ഇനി ഇത് രണ്ടും ബൗണ്ട് ചെയ്യുന്ന ഏരിയ ആണ് ചോദിച്ചിട്ടുള്ളത്. A 4, B √2, C 2 and D 2 √2. കറക്റ്റ് ആൻസർ ഓപ്ഷൻ C ആണ് 2. അതെങ്ങനെയാണ് വരണം നോക്കാം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ ഇപ്പോൾ y is equal to mod x minus 1 തന്നിട്ടുണ്ട്. ഇതിന്റെ മീനിങ് എന്താ? മോഡുലസ് ഓഫ് x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ x can be plus or minus x. അപ്പോൾ ഒരു കേസ് പ്ലസ് ആയിട്ടുള്ളതും അതർ കേസ് മൈനസ് ആയിട്ടുള്ളതും എടുക്കണം. സോ y is equal to നമുക്ക് ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ y is equal to ഒരു കേസിൽ പ്ലസ് എക്സ് എടുക്കുക ആൻഡ് സെക്കൻഡ് കേസിൽ മൈനസ് എക്സ് എടുക്കുക. അപ്പം അങ്ങനെ രണ്ട് ഇക്വേഷൻ കിട്ടും അല്ലേ. ഇനി അതേപോലെ ഈ ഒരു ഇക്വേഷനിൽ y is equal to ഇവിടെ ഓൾറെഡി മൈനസ് ഇവിടെ ഉണ്ട്, സോ അതും കൂടി കൺസിഡർ ചെയ്യണം. മൈനസ് ഇനി മോഡ് എക്സ് പ്ലസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എക്സ് പ്ലസ് 1. ഇനി നെക്സ്റ്റ് കേസിൽ മോഡ് എക്സ് മൈനസ് ആയിട്ട് എടുക്കുക, സോ മൈനസ് ഓഫ് മൈനസ് പ്ലസ് ആവും. അപ്പോൾ എക്സ് പ്ലസ് 1, സോ മൈനസ് എക്സ് പ്ലസ് 1ഉം എക്സ് പ്ലസ് 1ഉം. അപ്പോൾ നോർമലി ഇതെന്ന് പറയുന്നത് നമുക്ക് ശരിക്കും വേർട്ടിക്സസ് ഓഫ് സ്ക്വയർ ആയിട്ടാണ് കിട്ടുക. -1 0 0 -1 1 0 0 1. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആയിട്ട് സ്ക്വയറിന്റെ സൈഡ്സ് ആയിട്ടാണ് കിട്ടുക. സോ സൈഡിന്റെ വാല്യൂ, അതായത് ആ ലെങ്ത് ഡയമെൻഷൻ എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? √2 അല്ലെ, മാഗ്നിറ്റ്യൂഡ് വാല്യൂ ഓഫ് ഈച്ച് സൈഡ്. സോ √2 ആണ് കിട്ടുക. അപ്പോൾ ഇവിടെ ഏരിയ എന്ന് പറയുന്നത് എന്താ? സ്ക്വയറിന്റെ ഏരിയ നമുക്കറിയാം, സൈഡിന്റെ സൈഡ്, അതായത് a സ്ക്വയർ നമ്മൾ പറയാറില്ലേ. സോ √2 ഹോൾ സ്ക്വയർ, അതായത് 2 ആണ് നമുക്ക് ആൻസർ കിട്ടുക.
Eighth question, a straight line parallel to the line 2x minus y plus 5 is equal to 0 was also a tangent to the curve y square is equal to 4x plus 5. Then the point of contact is. രണ്ട് ഇക്വേഷൻസ് തന്നിട്ടുണ്ട് അല്ലേ. A straight line parallel to the line is also a tangent to the curve. So നമുക്കിവിടെ രണ്ട് ഇക്വേഷൻസിനും dy by dx അതായത് സ്ലോപ്പ് കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു ഇക്വേഷനിൽ y സ്ക്വയർ ഇൻറ്റു 4x പ്ലസ് 5 y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു x എന്താ 2y ഇൻറ്റു dy by dx അല്ലേ. 2y into dy by dx is equal to 4 into derivative of x 1 ആണ്, 5ന്റെ ഡെറിവേറ്റീവ് 0. സോ ഇവിടുന്ന് 2ഉം 4ഉം ക്യാൻസൽ ചെയ്താൽ 2 കിട്ടും. ദാറ്റ് ഈസ് dy by dx എന്ന് പറയുന്നത് നമുക്ക് y ഇത് നമുക്ക് കിട്ടുന്നത് 2 by y ആണ് കിട്ടുക. അതായത് ഇവിടെ ഓൾറെഡി ഒരു 2 ഉണ്ടല്ലോ ആൻഡ് ഈ y നമുക്ക് RHS കൊണ്ടുപോകാം. സോ 2 by y ആണ് നമുക്ക് കിട്ടുക ഫസ്റ്റ് കേസിൽ കേട്ടോ. സോ ആ കർവിൻ്റെ ഇനി നെക്സ്റ്റ് ഇക്വേഷൻ കൺസിഡർ ചെയ്യാം. 2x മൈനസ് y പ്ലസ് 5 is equal to 0. ഇതിൽ നിന്ന് അഗെയിൻ ഓരോ ടേംസിനെ വിത്ത് റെസ്പെക്ട് ടു എക്സ് ഡെറിവേറ്റീവ് കാണാം, എന്നിട്ട് dy by dx കാണാം. സോ 2xന്റെ 2 ആണ്, yയുടെ dy by dx ആണ് ആൻഡ് 5യുടെ 0 ആണ്. സോ ഇതിൽ നിന്ന് dy by dxന്റെ വാല്യൂ എന്താ കിട്ടുക? ഇത് RHS കൊണ്ടുപോയ dy by dx എന്താ കിട്ടുക? 2. സോ dy by dx equal to 2. രണ്ട് കേസിലും നമുക്ക് dy by dx കിട്ടി. ഇനി ഒരു കാര്യം, അതായത് രണ്ട് പാരലൽ ലൈൻസിന്റെ സ്ലോപ്സ് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ രണ്ട് സ്ലോപ്സും നമുക്ക് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. സ്ലോപ്പ് ഓഫ് ടു പാരലൽ ലൈൻസ് ആർ ഈക്വൽ. അപ്പോൾ 2 by y is equal to 2. സോ നമുക്ക് y is equal to എന്താ കിട്ടുക? 2ഉം 2ഉം ക്യാൻസൽ ആയി. സോ y അങ്ങോട്ട് കൊണ്ടുപോയാൽ y is equal to 1. ഓക്കെ, അപ്പോൾ വൈയുടെ വാല്യൂ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ആക്ച്വലി പോയിന്റ് ഓഫ് കോണ്ടാക്ട് കിട്ടണം അല്ലേ, അതായത് എക്സിന്റെ വൈയുടെ വാല്യൂ കിട്ടണം. y 1 കിട്ടി. ഇനി നമ്മൾ ഈ ഇക്വേഷനിൽ y സ്ക്വയർ ഇക്വൽ ടു 4x പ്ലസ് 5ൽ നമ്മൾ വൈയുടെ വാല്യൂ 1 കൊടുക്കാം. സോ y സ്ക്വയർ ഇസ് ഈക്വൽ ടു 4x പ്ലസ് 5ൽ y 1 കൊടുത്തു കഴിഞ്ഞാൽ 4x പ്ലസ് 5. സോ ഇവിടെ y 5 LHS കൊണ്ടുപോകാം. സോ 4x ഈക്വൽ ടു എന്ത് കിട്ടും? -4 കിട്ടും. 4ഉം 4ഉം ക്യാൻസൽ ചെയ്താൽ x ഈക്വൽ ടു -1 കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ വാല്യൂ എന്താ? -1ഉം 1ഉം. ദാറ്റ് ഈസ് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. Ninth question, the number of 4-digit even numbers that can be formed using 0, 1, 2, 3, 4, 5, 6 without repetition is. Options are A 420, B 300, C 120, D 320. Correct answer option A ആണ് 420. നമുക്ക് explanation നോക്കാം. സോ നമുക്ക് തന്നിരിക്കുന്ന എന്താണ് കണ്ടീഷൻ? 4-digit even numbers ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. പിന്നെ റെപ്പിറ്റേഷൻ പാടില്ല, ഒരു ഡിജിറ്റ് പോലും റിപ്പീറ്റഡ് ആയി വരാൻ പാടില്ല. നമ്മുടെ കയ്യിൽ ഉള്ള ഡിജിറ്റ്സ് എത്രയാണ്? 1, 2, 3, 4, 5, 6, 7. ടോട്ടൽ 7 ഡിജിറ്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ 7 ഡിജിറ്റ്സ് എന്ന് നമുക്ക് ഒരു പെർട്ടിക്കുലർ പാറ്റേണിൽ വിതൗട്ട് എനി റെപ്പിറ്റേഷൻ 4 ഡിജിറ്റ് നമ്പേഴ്സ്, അതും ഈവൺ നമ്പേഴ്സ് ആയിരിക്കണം. അപ്പോൾ ഈവൺ നമ്പേഴ്സ് ആവണമെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഡിജിറ്റ്സിൽ ഏറ്റവും ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 0, 2, 4, 6. ഇത് ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. ലാസ്റ്റ് ഡിജിറ്റ് ഷുഡ് ബി 0, 2, 4, 6 for the number to be even അല്ലേ. സോ ഈ ഡിജിറ്റ്സ് ആയിരിക്കണം ലാസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ 4 കേസ് കൺസിഡർ ചെയ്യണം. ക്ലിയർ ആയല്ലോ? ലാസ്റ്റ് ഡിജിറ്റ് 0 വരുന്നത് നമുക്ക് ഫസ്റ്റ് കേസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. സോ ഇവിടെ 1, 2, 3, 4. ഈ 4 എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് നമ്മൾ ഓൾറെഡി 0 ആയിട്ട് കൺസിഡർ ചെയ്യാം. അതേപോലെ സെക്കൻഡ് കേസിൽ നമുക്ക് ലാസ്റ്റ് ഡിജിറ്റ് 2 വരുന്നത് എടുക്കാം. തേർഡ് ഇതുപോലെ ലാസ്റ്റ് ഡിജിറ്റ് 4 വരുന്നത് എടുക്കാം. ആൻഡ് ലാസ്റ്റ് ഡിജിറ്റ് 6 വരുന്നത് എടുക്കാം. ക്ലിയർ ആയല്ലോ? ഇങ്ങനെ നമുക്ക് ഈ 4 പോസിബിലിറ്റീസ് ഉണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം കൺസിഡർ ചെയ്യണം. ഇറ്റ് ക്യാൻ ബി either ഫസ്റ്റ് ഓർ സെക്കൻഡ് ഓർ തേർഡ് ഓർ ഫോർത്ത് ആണ്. അപ്പോൾ ഓർ ആണ്. സോ നമുക്ക് ഫൈനലി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ 4 കേസിന്റെ വാല്യൂസും ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കേസ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കേസിൽ 0 ആണ് നമുക്ക് ഓൾറെഡി ലാസ്റ്റ് ഡിജിറ്റിലുള്ളത് ആണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഒരു നമ്പർ ഫോം ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഫസ്റ്റ് ഡിജിറ്റ് 0 ആയിട്ട് എടുക്കാൻ പാടില്ല. പിന്നെ ഈ കേസിൽ ഓൾറെഡി 0 എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് ഡിജിറ്റായി എടുത്തു കഴിഞ്ഞു. സോ ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് അപ്പോൾ എത്ര പോസിബിലിറ്റീസ്? ഫസ്റ്റ് ഡിജിറ്റ് നമ്മൾ എത്ര വേസ് ഉണ്ട് നമുക്ക് ഫസ്റ്റ് ഡിജിറ്റ് ചൂസ് ചെയ്യാൻ? 1, 2, 3, 4, 5, 6. അതായത് 6 വേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് 6. ഓക്കെ, ഇനി അടുത്തത് ഓൾറെഡി നമ്മൾ ഒരെണ്ണം എടുത്തു. സോ 6 into 5 into ആണ്. 6 into 5 into നെക്സ്റ്റ് വൺ എന്ത് വരും?
6 into 5 into 4. അപ്പോൾ ഈ 6 കേസസിൽ നമ്മൾ എന്തായാലും ഫസ്റ്റ് ഡിജിറ്റിൽ ഒരിക്കലും 0 വരില്ല. പിന്നെ അത് മാത്രമല്ല നമുക്ക് 0 റിപ്പീറ്റഡ് ആയി എടുക്കാൻ പാടില്ല. സോ ഈ കേസിലും ഇവിടെ ഒരു കേസിലും നമുക്ക് 0 വരില്ല. ക്ലിയർ ആയല്ലോ? ഇനി സെക്കൻഡ് കേസിൽ എന്ന് പറയുന്നത് നമുക്ക് 2 ആണ് ലാസ്റ്റ് ഡിജിറ്റ് ആയിട്ട് വരുന്നത്. സോ 2 ലാസ്റ്റ് ഡിജിറ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് കേസ് എങ്ങനെയാണ്? നമുക്ക് 0 ഒരിക്കലും വരാൻ പാടില്ല. അപ്പോൾ 2 വരാൻ പാടില്ല ആൻഡ് 0 വരാൻ പാടില്ല. അപ്പോൾ 1 3 4 5 6 1 3 4 5 6 എന്ന് പറയുമ്പോൾ എത്രയാ? 5 ആണുള്ളത് അല്ലേ? 5 വേസ് ഉണ്ട്. സോ 5 ഇൻറ്റു നെക്സ്റ്റ് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? സെക്കൻഡ് ഡിജിറ്റിൽ 0 വരാമല്ലോ, 2 വരാൻ പാടില്ല. ഇനി ഒരിക്കലും 2 നമ്മൾ എടുക്കാൻ പാടില്ല. സെക്കൻഡ് ഡിജിറ്റിൽ 0 നമുക്ക് കൺസിഡർ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ അഗെയിൻ 5 വരാം. ഇനി ഇൻറ്റു ഓൾറെഡി ഒരു ഡിജിറ്റ് എടുത്തു കഴിഞ്ഞിട്ട് സോ ഇവിടെ ഫൈനലി 4. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് കേസിൽ അതേപോലെ തന്നെ തേർഡ് കേസിൽ ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വരിക. 2ന്റെ കേസ് പോലെ തന്നെയാണ് 4 and 6ന്റെ കേസിലും വരിക. അപ്പോൾ 4ന്റെ കേസിൽ ഇതേപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഡിജിറ്റ് 0 എടുക്കാൻ പാടില്ല, പിന്നെ 4 റിപ്പീറ്റഡ് ആയി എടുക്കാൻ പാടില്ല. സോ അഗെയിൻ 5 ഈസ് ദെൻ അടുത്ത കേസിൽ 5 വരും, അഗെയിൻ 4. അതേപോലെ തന്നെയാണ് ഫോർത്ത് കേസിലും 5 ഇൻറ്റു 5 ഇൻറ്റു 4. ലാസ്റ്റ് കേസിൽ വേണമെങ്കിൽ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതായത് 6 ഇപ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് ആയിട്ട് വന്നു. ഇനി നമ്മൾ ഫസ്റ്റ് കേസിൽ ഫസ്റ്റ് ഡിജിറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും 0 വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. സോ 0ഉം 6ഉം നെഗ്ലക്ട് ചെയ്താൽ 1 2 3 4 5. അപ്പോൾ 5 വാല്യൂ കിട്ടി അല്ലേ? ഇനി നെക്സ്റ്റ് സെക്കൻഡ് ഡിജിറ്റ് എന്ന് പറയുന്നത് നമുക്ക് 0 കൺസിഡർ ചെയ്യാൻ പറ്റും, പക്ഷെ നമുക്ക് 6 വരാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല ഓൾറെഡി ഫസ്റ്റ് ഡിജിറ്റ് വന്നു, സോ ഒരെണ്ണം കൂടി കുറയും അല്ലേ? അപ്പോൾ ഓൾറെഡി നമുക്ക് 6 ഉള്ള ചാൻസസിന് നമുക്ക് ഒരെണ്ണം കുറഞ്ഞാൽ ദാറ്റ് മീൻസ് 5. ഇനി ലാസ്റ്റ് എന്ന് പറയുന്നത് അഗെയിൻ 5 ഒരെണ്ണം കുറയും, ഒരു ഡിജിറ്റ് നമ്മൾ യൂസ് ചെയ്തു, സോ 4. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇത് ഓരോന്നിൻ്റെയും വാല്യൂ നമുക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. 6 into 5 into 4 അതായത് 120, സെക്കൻഡ് കേസിൽ 100, തേർഡ് കേസിൽ 100 ആൻഡ് ലാസ്റ്റ് കേസിലും 100. ഓക്കെ, സോ ഇതെല്ലാം കൂടിയിട്ട് ഫൈനലി നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. സോ നമുക്ക് എന്താ കിട്ടുക? 420 is the correct answer. 10th question, the number of terms in the expansion of a plus b plus c whole raised to 10 is. അപ്പോൾ നമുക്ക് ഇവിടെ എത്ര ടേംസ് ഉണ്ട്? 3 ടേംസ് ഉണ്ട് ആൻഡ് പവർ എന്ന് പറയുന്നത് 10 ആണ്. സോ k is equal to 3, n is equal to 10. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് a 11, b 55, c 66 ആൻഡ് d 44. അപ്പോൾ ജനറൽ ഫോർമുല എന്ന് പറയുന്നത് n പ്ലസ് k മൈനസ് 1 c k minus 1. ഓക്കെ, അപ്പോൾ ഇവിടെ n എന്ന് പറയുന്നത് എന്താ? പവർ ആണ്. k എന്ന് പറയുന്നത് നമ്പർ ഓഫ് ടേംസ് ആണ്. ഹിയർ a b c പറയുന്നത് 3 ടേംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? n പ്ലസ് k മൈനസ് 1 എന്ന് പറയുമ്പോൾ n 10 ആണ്, പ്ലസ് 3 മൈനസ് 1 c എന്താ വരിക? c എന്ന് പറയുന്നത് k മൈനസ് 1 ആണ് വരിക. c k minus 1, k minus 1 പറയുമ്പോൾ 3 minus 1, that is 10 plus 3 minus 1 എന്താ? 13 minus 1 12. 12 c 3 minus 1 2. അപ്പോൾ 12 c 2 ആണ് ആൻസർ. അത് കണ്ടുപിടിക്കണം. that is 12 factorial by 2 factorial into 12 minus 2 എത്രയാണ്? 10 factorial. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12 factorialനെ 10 വരെ എക്സ്പാൻഡ് ചെയ്യാം. 12 into 11 into 10 factorial divided by 2 factorial into 10 factorial. അപ്പോൾ 10 factorial ക്യാൻസൽ ചെയ്യാം. then 2 factorial പറഞ്ഞാൽ 2 into 1 2 തന്നെയാണ്. ഇനി 12 into 11 by 2 വരും, that is 66 ആണ് correct answer. 11th question, if a square plus b square is equal to 7ab, then the value of log a plus b by 3 is. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് a 1/2 log a plus b, b 1/2 log ab, c 1/2 log a by b and d 1/2 log b by a. അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 1/2 log a b. എങ്ങനെ വരണേ നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന ഇൻഫർമേഷൻ എന്താ? a square plus b square equal to 7ab. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു റീഅറേഞ്ച്മെന്റ് ചെയ്യാം. 2ab LHSലും RHSലും ആഡ് ചെയ്ത് കൊടുക്കാം. സോ a square plus b square plus 2ab is equal to 7ab plus 2ab. അപ്പോൾ ഇക്വേഷൻ ചേഞ്ച് വരില്ലല്ലോ, LHSലും RHSലും 2ab ആഡ് ചെയ്തല്ലോ. സോ ഇത് ഏത് ഫോമിലാണ്? a പ്ലസ് ബി ഹോൾ സ്ക്വയർ ഫോമിലാണ്. a സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ പ്ലസ് 2ab. അപ്പോൾ LHS അങ്ങനെ എഴുതി. ഇനി 7ab പ്ലസ് 2ab എന്താ? 9ab ആണ്. ഇനി ഈ 9നെ LHSൽ കൊണ്ടുപോകാം. സോ a പ്ലസ് ബി ഹോൾ സ്ക്വയർ ബൈ 9. 9 എന്ന് പറയുന്നത് 3 സ്ക്വയർ അല്ല, അങ്ങനെ എഴുതി കൂടെ. സോ ദിസ് ഇസ് ഈക്വൽ ടു ab. ഇത് RHSൽ ഉണ്ടായിരുന്ന ab. ഇനി ഇവിടെ a പ്ലസ് ബി ബൈ 3 ഹോൾ സ്ക്വയർ തന്നെയല്ലേ മീനിങ്? is equal to ab എന്ന് കിട്ടി.
ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ലോഗ് ആണ് അല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ ഇക്വേഷന്റെ ലോഗ് എടുക്കുക LHSലും RHSലും. സോ നമുക്ക് എന്താ കിട്ടുക? log of a plus b by 3 whole square is equal to log ab ആണല്ലോ. ഇനി log a raised to m എന്താ? log a raised to m എന്ന് പറയുന്നത് m log a ആണ്. ക്ലിയർ ആയല്ലോ. സോ ഈ പവർ എന്ന് പറയുന്നത് ലോഗിന്റെ പുറത്ത് എഴുതുക, കോഎഫിഷ്യന്റ് ആയിട്ട് എഴുതുക. 2 log a plus b by 3 is equal to log a b. ഇനി ഇവിടെ ചെറിയൊരു റീഅറേഞ്ച്മെന്റിൽ തന്നെ ആൻസർ കിട്ടും. ഇനി നമുക്ക് ഈ 2നെ RHSൽ കൊണ്ടുപോകാം. കാരണം നമ്മുടെ ക്വസ്റ്റ്യനിൽ log of a plus b by 3 ചോദിച്ചിട്ടുള്ളൂ. സോ അത് മാത്രം RHSൽ കൊണ്ടുപോയാൽ 2 RHSൽ കൊണ്ടുപോയാൽ എന്ത് വരും? log a plus b by 3 LHSൽ തന്നെ എഴുതുക is equal to 1/2 log a b. ക്ലിയർ ആയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് b കറക്റ്റ് ആൻസർ. 12th question. If a matrix A is symmetric as well as Q symmetric, then options are A is a diagonal matrix, B A is a unit matrix, C A is a triangular matrix, and D A is a null matrix. Correct answer option D ആണ്. A is a null matrix. അത് എങ്ങനെയാ വരുന്നത് നോക്കാം. ഇപ്പോൾ ഒരു മെട്രിക്സ് സിമെട്രിക് ആണെങ്കിൽ കണ്ടീഷൻ എന്താ? A ട്രാൻസ്പോസ് A ആയിരിക്കും. അതേസമയം ആ മെട്രിക്സ് Q സിമെട്രിക് ആവണമെങ്കിൽ A ട്രാൻസ്പോസ് വിൽ ബി -A. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇത് രണ്ടും സെയിം ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് A എന്ന് പറയുന്നത് നമുക്ക് സിമെട്രിക്കും ആണ്, Q സിമെട്രിക്കും ആണ്. അതിന്റെ മീനിങ് എന്താ? A is equal to -A എന്നല്ല. കാരണം രണ്ടിനെയും ട്രാൻസ്പോസുകൾ അപ്പോൾ സെയിം ആയിരിക്കില്ലേ. സോ A is equal to -A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് 2A, അതായത് -A LHSൽ എടുത്താൽ എന്താവും? A plus 2A is equal to 0 അല്ലെ. A plus 2A അല്ല, സോറി, A plus A is equal to 0. ജസ്റ്റ് നമ്മൾ ഇതിനെ LHSലേക്ക് കൊണ്ടുപോയി -A. സോ പ്ലസ് A ആവുമല്ലോ. സോ 2A is equal to 0. എൻ്റെ മീനിങ് എന്താ? 2 RHSൽ പോയാൽ 0. ദാറ്റ് ഇസ് A is equal to 0. സോ A എന്ന് പറയുന്നത് എന്താ കിട്ടിയത്? നൾ മെട്രിക്സ് ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. The equation of hyperbola referred to its axis as axis of coordinate whose distance between the foci is 20 and eccentricity equals √2s. നമുക്ക് തന്നിരിക്കുന്നത് ഹൈപ്പർബോളയുടെ ഇക്വേഷൻ അല്ലേ. അപ്പോൾ ഹൈപ്പർബോളയുടെ ജനറൽ ഇക്വേഷൻ എന്താ? x² by a² minus y² by b² is equal to 1. നമുക്ക് ഇക്വേഷൻ ഓഫ് ഹൈപ്പർബോള അതിൽ ആക്സസ് ഓഫ് കോർഡിനേറ്റ് ഹൂസ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഫോസൈ 20 തന്നിട്ടുണ്ട്. അതായത് എക്സെൻട്രിസിറ്റി √2 തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഹൈപ്പർബോളയുടെ ഇക്വേഷൻ എന്തായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A x² minus y² = 25, B x² minus y² = 50, C x² minus y² = 125, and D x² minus y² = 40. ഇതിൽ കറക്റ്റ് ആൻസർ x² minus y² = 50, ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നമുക്ക് ഹൈപ്പർബോളയുടെ ജനറൽ ഇക്വേഷൻ അറിയാം. x² by a² minus y² by b² = 1. അത് മാത്രമല്ല എക്സെൻട്രിസിറ്റിയുടെ ഇക്വേഷൻ എന്താ? E is equal to √1 plus b² by a² ആണ്. ഈ b² മാത്രമേ താഴെ a² ഉള്ളൂ. b² by a². ഓക്കെ, ഇനി നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് E is equal to √2 എന്ന് തന്നിട്ടുണ്ട് ആണല്ലോ. സോ ഇവിടെ ഈ ഇതേ ഇക്വേഷൻ LHS and RHS സ്ക്വയർ ചെയ്താൽ എന്താ കിട്ടുക? E² = 1 plus b² by a². ഓക്കെ, ഇനി E എന്ന് പറയുന്നത് √2 അല്ലേ. സോ √2 whole square, √2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക is equal to 1 plus b² by a². ഇനി ഇതിൽ നിന്ന് √2 whole square എന്താ? √2 into √2, അതായത് 2. സോ 2 is equal to എന്ത് കിട്ടും? 2 is equal to 1 plus b² by a². ഈ 1നെ LHSൽ കൊണ്ടുപോകാം. സോ 2 minus 1 ആവും, അതായത് 1. അപ്പോൾ 1 is equal to എന്ത് കിട്ടും? b² by a². So 1 is equal to b² by a². അതിന്റെ മീനിങ് എന്താ? a² equal to b² എന്ന് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ കിട്ടി. ഓക്കെ, ക്ലിയർ ആയല്ലോ. a² is equal to b². അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കണ്ടുപിടിക്കണം അല്ലേ. ഒന്നെങ്കിൽ a എന്ന് പറയുന്നത് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ b എന്ന് പറയുന്നത് കണ്ടുപിടിച്ചാൽ നമുക്ക് രണ്ടും ഈക്വൽ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇറേസ് ചെയ്തോട്ടെ.
ഓൾറെഡി ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചത് എ സ്ക്വയർ ഇസ് ഈക്വൽ ടു ബി സ്ക്വയർ. ഇത് നമുക്ക് മാറ്റി എഴുതാം. ഇവിടെ ഇരിക്കട്ടെ, ഹെൽപ്ഫുൾ ആയിരിക്കും. അടുത്തതിൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ഫോസൈ 20 തന്നിട്ടുണ്ട്. ഇനി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഫോസൈയുടെ ഫോർമുല എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഒരു ഹൈപ്പർബോളയുടെ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ഫോസൈ എന്ന് പറയുന്നത് 2 × a × e ആണ്. ഓക്കെ, അപ്പോൾ ദിസ് ഇസ് ഓൾറെഡി ഈക്വൽ ടു 20 തന്നിട്ടുണ്ട്. അപ്പോൾ 2ഉം 20ഉം ക്യാൻസൽ ചെയ്താൽ 10 വരും. സോ a ഇസ് ഈക്വൽ ടു 10/e വരും. e നമുക്കറിയാലോ. സോ 10/√2. അപ്പോൾ നമുക്ക് എയുടെ വാല്യൂ 10/√2 കിട്ടിയല്ലോ. ഇനി നമുക്ക് a സ്ക്വയർ കണ്ടുപിടിച്ചൂടെ. a സ്ക്വയർ എന്താ 100/2. അതായത് ജസ്റ്റ് ഇതിനെ സ്ക്വയർ ചെയ്യാം. ഓക്കെ, a സ്ക്വയർ ഇക്വൽ ടു 100/2 അതായത് 50. ക്ലിയർ ആയല്ലോ. സോ a സ്ക്വയർ ഇക്വൽ ടു 50. അത് തന്നെയല്ലേ b സ്ക്വയർ. സോ a സ്ക്വയർ ഇക്വൽ ടു b സ്ക്വയർ ഇക്വൽ ടു നമുക്ക് 50 കിട്ടി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്താവും? ഹൈപ്പർബോളയുടെ ജനറൽ ഇക്വേഷൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, x സ്ക്വയർ ബൈ a സ്ക്വയർ, അതായത് x സ്ക്വയർ ബൈ 50 മൈനസ് y സ്ക്വയർ ബൈ 50 ഇസ് ഈക്വൽ ടു 1 ആണ്. ഇനി ഇവിടെ രണ്ട് കേസിലും ഡിനോമിനേറ്റേഴ്സ് 50 ആണ്. കോമൺ ആയിട്ട് എടുത്ത് നമ്മൾ RHSൽ കൊണ്ടുപോകാം. സോ x സ്ക്വയർ മൈനസ് y സ്ക്വയർ ഇസ് ഈക്വൽ ടു 50 × 1, അതായത് 50 കിട്ടും. ഫൈനൽ ഇക്വേഷൻ അപ്പോൾ എന്താവും? x സ്ക്വയർ മൈനസ് y സ്ക്വയർ ഇസ് ഈക്വൽ ടു 50. അപ്പോൾ അതാണ് ഓപ്ഷൻ ബി. ഓക്കെ, താങ്ക് യു.